എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫിഷിംഗ് വീഡിയോയാണ്. ഫിഷിങ്ങിനായിട്ട് വന്ന് ജുമൈറ ബീച്ചിലെത്തി. പക്ഷേ വരുന്ന വഴി ട്രാഫിക് പ്രശ്നം ഉണ്ടായിരുന്നത് കാരണം കുറച്ച് ലേറ്റായിപ്പോയി. അത്യാവശ്യം ചൂട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമുക്ക് മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ള ജുമൈറ ബീച്ചിലാണ്. രാവിലെ തന്നെ ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെയെല്ലാം കംപ്ലീറ്റ് എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ ഇവിടെ ഫിഷിങ് അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് നോക്കാം. അങ്ങനെ നടന്ന് എരിപൊരി വെയിലത്ത് ഒരു ഏരിയയിലെത്തി. അവിടെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ജുമൈറ സൈഡിൽ ഫിഷിങ്ങിന് വരുന്നത്. എന്തായാലും പോയി നോക്കാം. വേഗം വാ. ഇതാണ് ജുമൈറ. ഇത് സൺസെറ്റ് മാളിൻ്റെ ബാക്ക് സൈഡിലാണ്. അവിടെ ദൂരെയായിട്ട് നമുക്ക് ബുർജുൽ അറബ് കാണാം. ഇവിടെയാണ് ഫിഷിംഗ് ഏരിയ. കണ്ടോ, ഇവിടെ ഫിഷിങ്ങിന് വരുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഹായ്. നല്ല സമയമായതുകൊണ്ട് മീനൊന്നും കിട്ടിയില്ല. കണ്ടില്ലേ, വിയർത്ത് ചൂട് കൂടി നിൽക്കുന്നില്ല. തിരിച്ചു പോവാം. ഇനി ഒരു ദിവസം രാവിലെ വരാം. എന്തായാലും ഫിഷിംഗ് വീഡിയോ എടുക്കാൻ വന്നിട്ട് ഫിഷിനെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഇത് കണ്ടോ ജുമൈറ. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരെ കാണുന്നതാണ് ബുർജുൽ അറബ്. അവിടെ കാണുന്നത് നമ്മുടെ ബുർജ് ഖലീഫയുടെ ഏരിയ. കണ്ടില്ല, ഇവിടെയൊക്കെ എന്തോ പണി നടക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അത് കാരണം പിന്നെ എനിക്ക് തോന്നുന്നു അധികം കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. എന്തായാലും നമുക്ക് വേറെ ദിവസം വന്നിട്ട് അടിപൊളി വീഡിയോ എടുക്കാം. ഫിഷിങ്ങിൻ്റെ നമ്മൾ വന്ന സമയം അത്ര നല്ലതായിരുന്നില്ല. ഒരാൾ താണ്ടെ വെയിൽ കൊണ്ട് കരുവാളിച്ച് നടന്ന് വീട്ടിലേക്ക്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും അല്ല കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതായിരുന്നു നേരത്തെ. പിന്നെ ഫിഷിംഗ് എന്ന് പറയുന്നത് നമ്മൾ ലൈസൻസ് ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ദുബായിൽ ഫിഷിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു 3-4 സ്പോട്ട്, എല്ലായിടത്തൊന്നും ഫിഷിങ് പറ്റത്തില്ല. പിന്നെ
കുറച്ച് ഏരിയകളിൽ നമുക്ക് പോയിട്ട് ഫിഷ് ചെയ്യാം. നേരത്തെ തന്നെ ഞങ്ങൾ വരുന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ സമ്മർ സീസണിലധികം രാത്രിയിലൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഒക്കെ മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.